നമസ്കാരം. 100 കോടി വാക്സിൻ വിതരണമെന്ന അസാധാരണമായ ലക്ഷ്യമാണ് രാജ്യം പൂർത്തിയാക്കിയതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇത് ഓരോ ഇന്ത്യക്കാരന്റെയും നേട്ടമാണെന്നും അദ്ദേഹം പറഞ്ഞു. എതിരാളികൾക്കെതിരെ ശക്തമായി തുറന്നടിച്ചുകൊണ്ടായിരുന്നു പ്രധാനമന്ത്രിയുടെ വാക്കുകൾ. 100 കോടി വാക്സിനേഷൻ പൂർത്തിയാക്കാനായത് നവഭാരതത്തിൽ പ്രതീകമാണെന്നും 100 കോടി വാക്സിൻ എന്ന ലക്ഷ്യം കൈവരിക്കാനായത് രാജ്യത്തിന്റെ കരുത്തിന്റെ പ്രതിഫലനമാണ്. ഇത് രാജ്യത്തെ ഓരോ പൗരന്മാരുടെ വിജയമാണ്. ഇന്ന് രാവിലെ രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. കോവിഡ് ഉയർത്തിയത് വലിയ വെല്ലുവിളിയാണ്. മഹാമാരിയെ രാജ്യം പരാജയപ്പെടുത്തും. ലോകം ഇന്ന് ഫാർമ ഹബ്ബായാണ് ഇന്ത്യയെ കാണുന്നത്. കോവിഡിൽ നിന്ന് രാജ്യം സുരക്ഷിതമാണെന്നാണ് ലോകത്തിന്റെ വിലയിരുത്തൽ. ഇന്ത്യക്ക് വാക്സിൻ എല്ലാവരിലേക്കും എത്തിക്കാനാകുമോ എന്നതിൽ പലർക്കും സംശയമുണ്ടായിരുന്നു. എന്നാൽ ആ സംശയം അസ്ഥാനത്തായെന്നും വികസിത രാജ്യങ്ങളെക്കാൾ മികച്ച രീതിയിൽ രാജ്യത്ത് കോവിഡ് വാക്സിൻ വിതരണം നടത്തിയെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. തേസാമയം കോവിഡിനെ അതിജീവിക്കാൻ ഇന്ത്യക്ക് കഴിയുമോ എന്ന് ചോദിച്ചവർക്കുള്ള മറുപടിയാണ് വാക്സിനേഷനിലെ മുന്നേറ്റം. കോവിഡ് പോരാട്ടത്തിന്റെ ഭാഗമായി വിളക്ക് കൊളുത്തി അതിന്റെ ഭാഗമാകാൻ പറഞ്ഞപ്പോൾ പലരും ഇതുകൊണ്ട് മഹാമാരി മാറുമോ എന്ന് പലരും പരിഹസിച്ചു. വിളക്ക് കൊളുത്തി തെളിയിക്കപ്പെട്ടതിലൂടെ രാജ്യത്തിന്റെ ഐക്യമാണ് വെളിപ്പെട്ടത്. എന്നാൽ 100 കോടി വാക്സിൻ പൂർത്തിയാക്കിയതിൽ ഭാരതം ശക്തമാണെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ്. ഇതിലൂടെ വിമർശകർക്കെല്ലാം തെറ്റുപറ്റിയിരിക്കുകയാണെന്നും പ്രധാനമന്ത്രി അറിയിച്ചു. അസാധാരണ ലക്ഷ്യമാണ് രാജ്യം ഇപ്പോൾ കൈവരിച്ചിരിക്കുന്നത്. വാക്സിനേഷൻ നൽകുന്നതിൽ വിവേചനമില്ലെന്ന് രാജ്യം ഉറപ്പാക്കി. VIP സംസ്കാരം ഒഴിവാക്കി എല്ലാവർക്കും ഒരുപോലെയാണ് വാക്സിൻ വിതരണം ചെയ്യുന്നതെന്നും പ്രധാനമന്ത്രി അവകാശപ്പെട്ടു. 100 കോടി എന്നത് ചെറിയ സംഖ്യയല്ല, ഇതൊരു നാഴികക്കല്ലാണ്. വളരെ വേഗത്തിൽ രാജ്യത്തിന് ഈ നേട്ടം കൈവരിക്കാനായി. ഏത് പ്രതിസന്ധിയും നേരിടാൻ രാജ്യത്തിന് കഴിയുമെന്നതിന്റെ തെളിവാണിത്. വാക്സിൻ വിതരണത്തിൽ തുല്യത പാലിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഗ്രാമനഗര വ്യത്യാസമില്ലാതെ വാക്സിൻ ലഭ്യമാക്കാനായി VIP സംസ്കാരത്തെ പൂർണ്ണമായും അകറ്റി നിർത്താനായെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ വാക്സിനെതിരായ പ്രചരണങ്ങൾ ഇപ്പോഴും വലിയ വെല്ലുവിളിയായി നിൽക്കുകയാണ്. ശാസ്ത്രീയ മാനദണ്ഡങ്ങൾ അനുസരിച്ചാണ് വാക്സിനേഷൻ എന്നും ഭയക്കേണ്ടതില്ലെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. കോവിഡ് പ്രതിരോധത്തിനായി ഇന്ത്യ സൃഷ്ടിച്ച കോവിൻ പ്ലാറ്റ്ഫോം ലോകശ്രദ്ധ പിടിച്ചുപറ്റി. ലോകം മുഴുവൻ ഇന്ത്യയുടെ നേട്ടങ്ങളെ അഭിനന്ദിക്കുകയാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. രാജ്യത്തെ സാമ്പത്തിക രംഗം ഇപ്പോൾ മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എല്ലാ മേഖലയിലും ഉണർവ് ശക്തമാണ്. കഴിഞ്ഞ തവണത്തെ ദീപാവലി ആഘോഷം പോലെ ആശങ്ക നിറഞ്ഞതല്ല ഈ ദീപാവലി. എങ്കിലും ആഘോഷങ്ങളിൽ കൂടുതൽ കരുതൽ വേണം. വീടിന് പുറത്തിറങ്ങുമ്പോൾ ചെരുപ്പിട്ടിറങ്ങുന്നത് പോലെ മാസ്ക് ധരിച്ചിറങ്ങണം. എല്ലാവരും വാക്സിൻ എടുക്കണമെന്നും ആവശ്യപ്പെട്ട പ്രധാനമന്ത്രി വാക്സിൻ എടുത്തവർ എടുക്കാത്തവരെ പ്രോത്സാഹിപ്പിക്കണമെന്നും നിർദ്ദേശിച്ചു. എല്ലാവരും ഇന്ത്യയെയും മറ്റു രാജ്യങ്ങളെയുമായി താരതമ്യം ചെയ്ത് പരിശോധിക്കുന്നു. പക്ഷേ ഒരു കാര്യം ഓർക്കേണ്ടതുണ്ട്, ഇന്ത്യയുടെ ഉത്ഭവസ്ഥലം വളരെ വ്യത്യസ്തമാണ്. ഏറെ നാളുകളായി മറ്റു രാജ്യങ്ങൾ എല്ലായ്പ്പോഴും മരുന്നിന്റെ കാര്യത്തിലും വാക്സിനേഷനിലും പങ്കെടുക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ഇന്ത്യക്ക് ഇത് ചെയ്യാൻ സാധിക്കുമോ എന്ന് എല്ലാവരും ചോദിച്ചു. എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരമാണ് 100 കോടി വാക്സിൻ എന്നും പ്രധാനമന്ത്രി പറഞ്ഞു. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.